ഹലോ, ഐ എം ഡോക്ടർ ജോഷ്ന ജോൺ. പലർക്കുള്ളൊരു സംശയമാണ് ചുമ കുറേ നാളുള്ളപ്പോൾ എപ്പോഴാണ് ഡോക്ടറിനെ കാണേണ്ടത്, അല്ലെങ്കിൽ അത് എപ്പോഴാണ് അത് ഇഗ്നോർ ചെയ്യേണ്ടത്. ഇതൊരു ചുമയാണ്, വേഗം മാറിക്കോളും, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറിനെ കാണണോ, ഒരു ചെസ്റ്റ് എക്സ്റേ എടുക്കണോ എന്നുള്ളത്. സോ ചുമ എന്ന് പറഞ്ഞത് ഇറ്റ് ഈസ് എ മെഡിക്കൽ അറ്റൻഷൻ. പക്ഷേ അതൊരു മൈൽഡ് ആയിട്ടുള്ളൊരു കഫാണ്. ജസ്റ്റ് 1 to 2 വീക്സ് ആയിട്ട് നിൽക്കുന്ന ഒരു കഫാണെന്നുണ്ടെങ്കിൽ, പക്ഷെ ഡേ ബൈ ഡേ അത് വേഴ്സണിങ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് ഓക്കെ, യു ക്യാൻ ഒബ്സർവ്. യു ഷുഡ് സീ എ ഡോക്ടർ വെൻ ദ കഫ് ലാസ്റ്റ് മോർ ദാൻ 3 വീക്സ്. 3 ആഴ്ചയോളം അല്ലെങ്കിൽ 1 month ആയിട്ട് ചുമ നിൽക്കുന്നുണ്ട്, ഇടയ്ക്കൊരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വരുന്നുണ്ട്, ചെസ്റ്റ് ഡിസ്കംഫർട്ട് ഉണ്ട്, കഫം യെല്ലോ കളറാണ് അല്ലെങ്കിൽ ഗ്രീൻ കളറാണ് അല്ലെങ്കിൽ കുറച്ച് ബ്ലഡ് ടിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറിനെ കാണേണ്ടതാണ്. മാത്രമല്ല, ഹിസ്റ്ററി ഓഫ് ആസ്മ, ട്യൂബർക്ലോസിസ്, ഭയങ്കരമായിട്ടുള്ളൊരു വെയിറ്റ് ലോസ്, നന്നായിട്ട് ഒരു മാസമായിട്ട് ഞാൻ 10 kilos ആണ് 12 kilos ആണ് കുറഞ്ഞത്. അപ്പോഴാണെങ്കിലും അമിതമായ ക്ഷീണം, ഭയങ്കര ചെസ്റ്റ് ഡിസ്കംഫോർട്ട്, രാത്രി കിടക്കാൻ നേരത്ത് ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കാൻ വയ്യ, തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല, കഫത്തിനാണെങ്കിൽ മഞ്ഞ നിറം അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളർ, റെഡ് കളർ. 3 ആഴ്ചയായിട്ട് നിങ്ങൾക്ക് കഫ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറിനെ കാണേണ്ടതാണ്. അതിനായിട്ടുള്ള റിലവൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്, ചെസ്റ്റ് എക്സ്റേ എടുക്കേണ്ടതാണ്, ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മൂവ് ഓൺ ചെയ്യേണ്ടതാണ്. എപ്പോഴാണ് കഫ് ഒരു മെഡിക്കൽ എമർജൻസിയായി മാറുന്നത്? സഡൻ ആയിട്ട് വരുന്ന ഒരു കഫ്, പെട്ടെന്ന് ചുമ വരിക, എന്നിട്ട് ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് ആകുക, വോമിറ്റിംഗ് ഓർ കഫിങ് ഓഫ് ബ്ലഡ്, സിവിയർ ആയിട്ടൊരു ചെസ്റ്റ് പെയിൻ വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ചെസ്റ്റ് ഡിസ്കംഫോർട്ട് വരിക, പെട്ടെന്ന് ഡ്രൗസി ആകുക, പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നുക, നമ്മുടെ ലിപ്സ് ആസ് വെൽ ആസ് നമ്മുടെ ഫിംഗർ സൈനസ്ഡ് ആവുക, ദാറ്റ് ഈസ് ബ്ലൂ കളർ ആകുക. ഇത്രയും ഒരു സിംറ്റംസ് നോട്ട് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് ഈസ് എ മെഡിക്കൽ എമർജൻസി.